ഐറാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എഗ് ബോണ്ടയാണ്. ആവശ്യമായ സാധനങ്ങൾ 3 ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ്, 3 വേവിച്ച മുട്ട, 1 ഉള്ളി, 1 കപ്പ് കടലപ്പൊടി, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ഉപ്പ്, കറിവേപ്പില, മല്ലി, പച്ചമുളക്, മുളക്. ഉരുളക്കിഴങ്ങ് നല്ലോണം ഉടച്ചെടുക്കുക. ഇതുപോലെ നല്ലോണം ഉടച്ചെടുക്കുക. ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഉള്ളി, പച്ചമുളക്, ഇവയൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യുക. ഇതുപോലെ കൈകൊണ്ട് നല്ലോണം മിക്സ് ചെയ്യണം. ഇനി നമുക്ക് മുട്ട 2ആയിട്ട് കട്ട് ചെയ്യാം. ഇതുപോലെ 2ആയി കട്ട് ചെയ്യുക. ഇനി നമുക്ക് ഇത് മുക്കി പൊരിക്കാൻ വേണ്ടി മാവ് തയ്യാറാക്കാം. 1 കപ്പ് കടലപ്പൊടിയാണ്. ഇതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി ഇവയൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ആഡ് ചെയ്യുക. ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്യണം. ഇനി നമുക്ക് പൊട്ടറ്റോ മിക്സിലേക്ക് മല്ലിയും കറിവേപ്പിലയും ആഡ് ചെയ്ത് ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്യാം. മുട്ട എടുത്ത് ഇതിലേക്ക് ഇങ്ങനെ ഉരുളയാക്കി ഇതുപോലെ കവർ ചെയ്തെടുക്കാം. ഇങ്ങനെ ഓരോ മുട്ടയും ഇതുപോലെ കവർ ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു സൈഡ് മാത്രം കവർ ചെയ്താൽ മതി. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. ചൂടായതിന് ശേഷം ഓയിൽ ആഡ് ചെയ്യുക. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം ഇതുപോലെ ബാറ്ററിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഓരോന്നും നമുക്ക് ബാറ്ററിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്ത് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ എഗ് ബോണ്ട റെഡിയായി കഴിഞ്ഞു.